ഹലോ, സമയം ഇപ്പോൾ ഒരു 6:15 അപ്പോൾ നമുക്കിന്ന് മയ്യനാട് ചന്തയിലോട്ട് പോവാം. രാവിലെയാണ് ചന്ത. ഇപ്പം ചെല്ലുമ്പോൾ ഈ വഴിയിലൊക്കെ ഇങ്ങനെ മീൻ വിൽക്കാതിരിപ്പുണ്ട് കുറച്ച് പേര്. അപ്പോൾ അവിടുന്ന് മീൻ വാങ്ങാം. നമുക്ക് ലാഭം ഉണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പോൾ പോരെ. അപ്പോൾ ബേബി, നമ്മൾ എവിടെ പോവാ? ചന്തയിലോ? എന്തിനാ ചന്തയിൽ പോന്നേ? ട്രെയിൻ കാണാൻ പോവാണോ? അപ്പൊ മീൻ വാങ്ങണ്ടേ? വേണ്ടേ? അപ്പൊ ഒരു ട്രെയിനിന് ഭയങ്കര ഇഷ്ടമല്ലേ? ഓക്കെ. അപ്പൊ എന്റെ പനിയൊക്കെ കുറവുണ്ടോ? കുറവില്ലേ? സ്കൂളിൽ പോയിരിക്കാനുള്ള അടവല്ലേടാ? എന്താ മുഖത്തൊരു പുഞ്ചിരി വരുന്നല്ലോ? ആണ്. അപ്പൊ നമ്മള് പോവാൻ ഇറങ്ങി കേട്ടോ. അപ്പൂനപ്പം വയനാട് റെയിൽവേ സ്റ്റേഷൻ അപ്പൂന്റെ ഫേവറേറ്റ് ആ ട്രെയിൻ കേട്ടോ. അപ്പം നമ്മൾ വയനാട് ചെല്ലുമ്പോ അപ്പൂന് ട്രെയിൻ വരുന്ന വരെ വെയിറ്റ് ചെയ്ത് നിന്ന് ട്രെയിൻ പോകുന്ന കണ്ടിട്ടേ അപ്പു വീട്ടിലേക്ക് വരത്തുള്ളൂ അല്ലേ? അതെ. ട്രെയിനിൽ കയറ്റി വിട്ടാ ആ വഴി അങ്ങ് പൊക്കോളുവോ? പിന്നെ അച്ഛനും അമ്മയും വേണം. എങ്കിൽ അച്ഛൻ വന്നാ മതിയോ? ഓക്കെ. ഞാൻ എന്തിനാ ഒറ്റയ്ക്ക് ഇരുന്ന് കരയുന്നേ? അയ്യടാ, ഞാൻ കരയത്തില്ല, ഞാൻ സന്തോഷിക്കും. അതെ, നിന്റെ ചോക്ലേറ്റ് ഫുള്ള് ഞാൻ കഴിക്കും. അപ്പൊ നമ്മൾ ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഈ വളവ് കഴിയുമ്പോൾ കണ്ടോ, അവിടെ ഒരാൾ മീൻ വിൽക്കാൻ അവിടെ ഇരിക്കും. പിന്നെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഇടയിലും ഇരിക്കും. പിന്നെ കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇനി അപ്പൂന് കുറച്ച് നേരം ട്രെയിൻ കാണിച്ചു കൊടുക്കട്ടെ. ഇന്ന് 2 ട്രെയിൻ പോയി കേട്ടോ. ആ സമയം വരെ അടവുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ അപ്പു ട്രെയിൻ കണ്ടുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഫുള്ള് ട്രെയിൻ കാണിച്ചു കൊടുത്താലും അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നോളൂ. എനിക്കറിയാൻ പാടില്ല എന്താ ഈ ട്രെയിനോട് ഇത്ര ഇഷ്ടമെന്ന്. കുഞ്ഞിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ട്രെയിനിൻ്റെ കളിപ്പാട്ടം ഒരു 7-8 വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ കുഞ്ഞായിരിക്കുമ്പോൾ കുറേ ഈ ഇലക്ട്രിക്കിൻ്റെ പുക പോകുന്നതും ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നശിച്ചു പോവും, ചീത്തയായി പോവും കുറച്ച് കഴിയുമ്പോൾ. ബാറ്ററി വാങ്ങി നമ്മുടെ കീശ കീറി കേട്ടോ. അപ്പോൾ ഇത് മയ്യനാട് റെയിൽവേ സ്റ്റേഷൻ ഇതാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എന്തായാലും ഇതിൻ്റെ അകത്തിരുന്ന് നമുക്ക് ട്രെയിൻ കാണാം. എനിക്ക് വയ്യ, അവർ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇരുട്ടായി, കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ ട്രെയിൻ വരുന്നതും കാത്ത് അപ്പു നിൽക്കുക കേട്ടോ. ഇനി എപ്പോൾ ട്രെയിൻ വരുമെന്നൊന്നും ഒരു പിടിയില്ല. എന്തായാലും ട്രെയിൻ വന്നിട്ടേ ഞങ്ങൾ തിരിച്ചു പോകത്തുള്ളൂ. തിരിച്ചു പോകുന്ന വഴി നമുക്ക് മീൻ വാങ്ങാമെന്ന് വിചാരിച്ച്. ഇപ്പം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഇറങ്ങി സീനാവും. അതുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ ട്രെയിൻ എപ്പോഴാണ് വരുന്നതെന്ന് ഒരു പിടിയില്ല. എന്തായാലും കാത്തിരിക്കുകയാണ് ട്രെയിൻ വരാൻ വേണ്ടി. അപ്പം ഏറ്റവും കൂടുതൽ സന്തോഷം അപ്പൂനാന്നേ. അപ്പൂ ഒരുപാട് ഇപ്പോൾ ടി വിയിലാണെങ്കിലും ട്രെയിൻ എന്നും പറഞ്ഞ് ഇരിക്കുക. അപ്പോൾ ട്രെയിൻ വരുമ്പോൾ ഇവിടെ അവൻ നിൽക്കുന്ന സ്ഥലമല്ലേ, അവിടെ നിന്ന് ട്രെയിൻ കാണണമെന്നായി പറയുന്നത്. എന്തായാലും ട്രെയിൻ വരുമ്പോൾ ഓടാതിരുന്നാൽ മതി. എന്തായാലും എത്തി. ഒന്ന് ഞെട്ടി കേട്ടോ അപ്പു. എന്തായാലും അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ചിൽ നിന്നൊരു തീയങ്ങ് വരുന്നുണ്ട്. ഇത് ഇത്ര അടുത്തൂടെ പോയപ്പോൾ കേട്ടോ, ഭയങ്കര സൗണ്ടും. എന്തായാലും സംഭവം കൊള്ളായിരുന്നു. കാണാൻ പറ്റുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ഫുള്ള് ബോഗൻവില്ലയാന്നേ. ഇതുണ്ടോ, കാട് പിടിച്ച് യെല്ലോ കളറ്. ഹായ്, നല്ല ഭംഗി കാണാൻ. സീച്ചേട്ടാ, ഈ യെല്ലോ കളർ നമുക്കില്ല സീച്ചേട്ടാ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ ഇങ്ങനെ സ്റ്റോള് പോലെ കേട്ടോ. ഈ അങ്കിളുടെ എന്നാൽ ഞങ്ങൾ അന്ന് സിലോപ്പി എല്ലാം വാങ്ങിയത്. അപ്പം ഞാൻ ഇവിടെ വന്നൊന്ന് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. വന്നപ്പോൾ ഇത് പേര് ഞാൻ മറന്നുപോയി. എനിക്ക് പേര് പറഞ്ഞു തന്നായിരുന്നു. വീഡിയോയിലുണ്ടെങ്കിൽ ഞാനത് കേൾപ്പിക്കാം. ആ മീൻ തന്നെ കട്ട് ചെയ്ത ബോക്സിലിട്ടേക്കുന്നത് കേട്ടോ. അപ്പം അതും പിന്നെ ചൂരയും അയലയും സിലോപ്പിയും തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് വാങ്ങിക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ മീൻ ഇന്ന് വെട്ടാൻ ഭയങ്കര മടി. എന്തായാലും ചോദിച്ചു നോക്കണം വെട്ടിത്തരുമോ എന്നറിയാൻ വേണ്ടി. അതുകൊണ്ട് എല്ലാവരും പോകാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വെട്ടി തന്നാൽ ഭാഗ്യമായേനെ. അങ്ങനെ ഇത് കണ്ടോ, ഇതിന് കിലോയ്ക്ക് എന്തോ 500 അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. വെള്ളാങ്കണ്ണി, പേര് ഞാൻ മറന്നുപോയി. വീഡിയോയിലുണ്ടെങ്കിൽ കേൾപ്പിക്കാവേ. അപ്പോൾ ഞാൻ ആ ചൂര വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതിനൊരു 100 രൂപയോ 110 രൂപയോ അങ്ങനെ എന്തോ ആയുള്ളൂ കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വെട്ടിത്തരുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്കിൾ വെട്ടി തന്ന്. ഞാൻ സ്ഥിരം വരുന്നതുകൊണ്ട് അറിയാം, ഞാൻ പറഞ്ഞത് സ്ഥിരം വരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വെട്ടി തന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞു മറ്റേ ചൂരയും കൂടെ അങ്ങ് എടുത്തോളാൻ പറഞ്ഞ്. പക്ഷേ വേണ്ടായിരുന്നു, ചുമന്ന ചൂരയായിരുന്നു, ഒരെണ്ണം മതിയായിരുന്നു. പക്ഷേ 120 രൂപ അത്ര എങ്ങാണ്ടേ ആയുള്ളൂ. അതിന് നല്ല ലാഭമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ എനിക്ക് സാധാരണ ഇങ്ങനെ വെട്ടിത്തരുമ്പോൾ അവർ തൊലിയൊന്നും ഉരിച്ച് തരാറില്ല. പക്ഷേ ഈ ചേട്ടൻ എനിക്ക് തൊലിയെല്ലാം ഉരിച്ച് നല്ല ക്ലീനാക്കി തന്നു. അപ്പോൾ വീട്ടിൽ വന്ന് എനിക്കൊന്ന് കഴുകിയാൽ മാത്രം മതിയായിരുന്നു, അതുപോലെ വൃത്തിയാക്കി തന്ന്. നമ്മളൊക്കെ മീൻ വെട്ടിയാലേ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് പെട്ടെന്നൊന്നും വെട്ടി തീരത്തില്ല. നമ്മളങ്ങോട്ട് ഇരുന്ന് നമ്മുടെ 2 മണിക്കൂർ അങ്ങ് പോവും നമ്മൾ പതുക്കെ. കാരണം ഇവരുടെ അത്രയും മൂർച്ചയുള്ള പിച്ചാത്തിയല്ലല്ലോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അവരൊന്ന് തൊടുമ്പോഴേ തൊലിയൊക്കെ ഇരിഞ്ഞിരിഞ്ഞ് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് വാങ്ങിച്ച് കവറിലാക്കി കെട്ടി തന്നെനിക്ക് കേട്ടോ. $120 അങ്ങനെ എന്തിനാണ് നമ്മൾ ചൂര വാങ്ങിയ കേട്ടോ. അപ്പോൾ വെട്ടിയും കൂടെ തന്നപ്പം നല്ല ലാഭമല്ലേ അല്ലേ അല്ലേ നിങ്ങൾ തന്നെ പറ, നല്ല ലാഭമല്ലേ? അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞായിരുന്നു കേട്ടോ, വെട്ടി തരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇടയിൽ ആൾ വരുമ്പോൾ അവർക്ക് കച്ചവടം ചെയ്യണ്ടേ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് പതുക്കെ മതി, കുഴപ്പമൊന്നുമില്ല, ആൾ വന്നാൽ കൊടുത്തോളാൻ. അപ്പോൾ അതിനിടയ്ക്ക് ആൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, ചേട്ടാ അവർക്ക് മീൻ കൊടുക്കാൻ. കാരണം എനിക്ക് ധൃതിയില്ലല്ലോ വീട്ടിലിപ്പോൾ പോയിട്ട്. അപ്പോൾ ചേട്ടൻ അവർക്കൊക്കെ മീൻ കൊടുത്തു. എന്നിട്ട് പിന്നെ എനിക്ക് വെട്ടിയൊക്കെ തന്നു. പിന്നെ എന്നും ഇവിടെ കച്ചവടം ഉണ്ട് കേട്ടോ, ഞായറാഴ്ച മാത്രമില്ല. ഞായറാഴ്ച ഒരു പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എന്നും ഇവിടെ കച്ചവടം ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മീൻ വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ എനിക്കിതെല്ലാം ക്ലീനായിട്ട് കവറിലിട്ട് കെട്ടി പൊതിഞ്ഞ് തന്നു കേട്ടോ. അപ്പം എനിക്ക് സിലോപ്പി എങ്ങനെ ഉണ്ടായിരുന്നു അന്ന് വാങ്ങിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നല്ലതായിരുന്നു എന്ന്. പിന്നെ എനിക്ക് അന്ന് പറഞ്ഞു അധികം വന്ന് എക്സ്ട്രായും കൂടി ഇട്ട് തന്നായിരുന്നു കേട്ടോ. വിളിച്ച് ഞാൻ പോയിട്ട് വേറെ ഏതോ കടയിൽ കയറിയിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്കത് വിളിച്ച് തിരിച്ചതിലിട്ട് തന്നായിരുന്നു. അപ്പോൾ നമ്മൾ ചൂരയൊക്കെ വാങ്ങി ഞാൻ കട്ട് ചെയ്ത് വാങ്ങിപ്പിച്ചു കേട്ടോ. സ്ഥിരം ഇടയ്ക്കൊക്കെ അവിടെ ഒന്ന് വാങ്ങിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ് സ്ഥിരം വരുന്നതല്ലേ, ഒന്ന് കട്ട് ചെയ്ത് തരുമെന്ന് പറഞ്ഞ് എന്തായാലും കട്ട് ചെയ്തൊക്കെ തന്ന്. നമുക്കിനി പോകുന്ന വഴി പച്ചക്കറി കിട്ടൂടെ വാങ്ങണം. അപ്പം ഞങ്ങൾ സീച്ചേട്ടൻ്റെ വീട്ടിലോട്ട് ഇറങ്ങി. അപ്പോൾ അപ്പു ഇറങ്ങത്തില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അന്ന് അപ്പുവിന് വയ്യാഞ്ഞപ്പോൾ അമ്മയും ചേച്ചിയും കൂടെ വന്നായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ഇവന് വൈറൽ പനിയൊന്നും അല്ല, ഉത്സവത്തിന് ഐസ്ക്രീം കഴിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ തൊണ്ടയിൽ ഇങ്ങനെ ഇത് വന്നതാന്ന് പറഞ്ഞു. കുഞ്ഞിലെ തൊട്ടേ അപ്പുവിനത് വരുന്നതുണ്ട്. അത് പുള്ളിക്കാരൻ കേട്ടിട്ട് പുള്ളിക്കാരന് ഭയങ്കര സങ്കടമായി. അയ്യോ ഇങ്ങനെ പറഞ്ഞല്ലേ, അപ്പോൾ ഇനി അമ്മ ഐസ്ക്രീം വാങ്ങി തരത്തില്ലേ എന്നുള്ള ഒരു പേടി ഉള്ളിൽ വന്ന്. അതുകൊണ്ട് അപ്പച്ചി വേണ്ട അപ്പച്ചി വേണ്ട, അപ്പച്ചി പോന്നും പറഞ്ഞ് അപ്പച്ചിയോട് പിണങ്ങി നിൽക്കുക കേട്ടോ. കാരണം ഐസ്ക്രീമിൻ്റെ കാര്യം അപ്പച്ചി പറഞ്ഞില്ലേ, അതുകൊണ്ട് അങ്ങനെ പിണങ്ങി ഞാൻ കയറത്തില്ല എന്നൊക്കെ പറഞ്ഞ് ചിണുങ്ങി നിൽക്കുകയാണ്. നമ്മളാരെങ്കിലും മൈൻഡ് ചെയ്യുന്നു? ആരും മൈൻഡ് ചെയ്യാനാന്നേ. ഞാൻ പറഞ്ഞു നീ വേണമെങ്കിൽ കയറി വരാൻ പറഞ്ഞ് ഞാൻ കയറിപ്പോയി കേട്ടോ. അവസാനം അപ്പച്ചി എന്ത് ചെയ്യും? അപ്പച്ചിയോട് പിണക്കാന്ന് തോന്നുന്നു. ദേഷ്യത്തിലാണോ? ടെസ്ട്രോയ്ക്ക് ദേഷ്യത്തിലാണോ? ടെസ്ട്രോയ്ക്ക് ദേഷ്യത്തിലാണോ? ഇതാണോ നല്ലത്? ഇഷ്ടപ്പെട്ടു എടുക്കുന്നു. സുചേച്ചി വാങ്ങിയതാ, ഇഷ്ടപ്പെട്ടു എടുക്കുന്നു. അച്ചപ്പം മിനി ആൻഡ് കടയിൽ ഇല്ല. അതുപോലെ മിനി കൂനമ്പായക്കുളത്ത് പൊങ്കാലയുടെ കടയിലപ്പോ. അപ്പോൾ സന്ധ്യയ്ക്ക് കുറച്ച് നേരം വീട്ടിലെല്ലാവരും സീരിയൽ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. വേറെ എന്തോ ചെയ്യാനാന്നേ. അപ്പോൾ പിന്നെ കുറച്ച് നേരം എല്ലാവരും സീരിയലൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കും. അപ്പോൾ ഞാൻ ചെന്ന് ഇങ്ങനെ അലമ്പുണ്ടാക്കും, എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ അപ്പു കുറച്ച് നിർബന്ധത്തിലായിരുന്നു കേട്ടോ. അവന് അമ്മൂമ്മയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അമ്മൂമ്മ എന്തും ചെയ്തു കൊടുക്കും കേട്ടോ. സീച്ചേട്ടൻ്റെ അമ്മ എല്ലാം ചെയ്തു കൊടുത്തോളും. അതുകൊണ്ട് അവന് കൊള്ളപ്പം വേണം, അവന് അച്ചപ്പം വേണം, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ പോവാ. ടാറ്റ സാഗു, ടാറ്റ. അവന് ഞാൻ ഒരു പെസ്ട്രോ വാങ്ങി കൊടുക്കണം. ഇനി അവന് പെസ്ട്രോ ഞാൻ വാങ്ങിത്തരും. ടാറ്റ ടാറ്റ. ഇതെന്താ? എനിക്കുണ്ടല്ലോ ഏത് കടയിൽ കയറിയാലും ഇപ്പം എനിക്ക് വാങ്ങിക്കാൻ ചിലപ്പോൾ ഒരു ബുക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സാധനം എനിക്ക് വാങ്ങിക്കാൻ കാണത്തുള്ളൂ. പക്ഷെ ഞാൻ ഉണ്ടല്ലോ ആ കടയുടെ താഴെത്തട്ട് തൊട്ട് മുകളിൽ തട്ട് വരെ എല്ലാം പോയി നോക്കും, എല്ലാം പോയി കാണും.
എന്താണെന്നറിയത്തില്ല. എനിക്ക് അതിന് തുണിക്കടയിൽ ചെന്നാലും ഏത് കടയിൽ ചെന്നാലും അങ്ങനെ തന്നെ. ഒരു പണ്ട് ശ്രു ചേച്ചി പറയും ഞങ്ങൾ സിംലയിൽ പോയി കേട്ടോ, അപ്പോൾ എന്തോ ഒരു കാര്യം മാത്രം എടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ പോയി എല്ലാം കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് തൊട്ട് അന്ന് കുഞ്ഞൊന്നും ആയിട്ടില്ല, കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് തൊട്ട് എല്ലാ സെക്ഷനിലും പോയി എല്ലാം കണ്ടിട്ടേ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ ബില്ലടിക്കാൻ കൊടുത്തിട്ട് എനിക്കൊരു ഡൗട്ട്, ഇനി എന്തെങ്കിലും വാങ്ങാൻ ഞാൻ മറന്നെങ്കിലോ, അതുകൊണ്ട് ഒന്നുകൂടെ കയറി ഇറങ്ങി ഒന്ന് നോക്കും കേട്ടോ. എൻ്റെ അമ്മയൊന്നും എൻ്റെ കൂടെ സാധനം വാങ്ങിക്കാൻ വരുത്തതേ ഇല്ല. കാരണം ഞാൻ കയറിയ മറ്റേ എന്തോ ഒരു ഉദാഹരണം അമ്മ എപ്പോഴും പറയും, അതിപ്പം ഞാൻ മറന്നുപോയി. അപ്പോൾ ഓക്കെ, ബില്ലൊക്കെ കിട്ടി, നമുക്കെല്ലാം കൂടെ കൊണ്ടുപോകാം. അങ്ങനെ ഞാൻ പോകാൻ നിന്നപ്പോൾ ഒരു പരിചയമുള്ള മുഖം, ഇവനെ കാറിലിരുത്തിയതല്ലേ, ഇവരെങ്ങനെ ഇവിടെ വന്നെന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ അവനൊരു കോലുമുട്ടായി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ അവൻ ആ കോലുമുട്ടായും കൂടെ വാങ്ങി കൊടുത്തു. അപ്പം നമ്മൾ ചിക്കൻ വാങ്ങിക്കാൻ കയറി കേട്ടോ. അപ്പോൾ അല്ല മോനെ, അപ്പോൾ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി അപ്പോൾ വരുന്ന വഴി നമ്മൾ ചിക്കനും കൂടെ വാങ്ങി. കാരണം ഇനിയിപ്പോൾ സീച്ചേട്ടൻ്റെ ഡ്യൂട്ടി ചിലപ്പോൾ ഫുൾ ഡേ ഒക്കെ ആയിരിക്കും, വരാൻ താമസിക്കും. അപ്പോൾ വരുമ്പോൾ ക്ഷീണിച്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ വഴി നിർത്തി വാങ്ങിക്കാനൊന്നും സമയം കാണത്തില്ല, അതുകൊണ്ട് മീനും ചിക്കനും വാങ്ങിച്ചു. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് ഒന്നും വാങ്ങണ്ട, പച്ചക്കറി വാങ്ങി. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് വെക്കാം. പിന്നെ നാളെ രാവിലത്തേക്കുള്ള സാമ്പാറും അരിഞ്ഞു വയ്ക്കാം. പുറത്തു കൊണ്ടുപോയി കഴുകിയിട്ടൊക്കെ വരാം. അയ്യോ, നിങ്ങളോട് ഞാൻ ഒരു സത്യം പറയട്ടെ, ഇനി ഈ വീട്ടിൽ പൊട്ടാൻ ഒരു പ്ലേറ്റും കൂടെ കണ്ടേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം പൊട്ടി. എൻ്റെ കയ്യിൽ നിന്ന് എല്ലാം ഇടയ്ക്കിടയ്ക്ക് തറയിൽ വീഴും. എന്താണോ എന്തോ ഇടയ്ക്കിടയ്ക്ക് തറയിൽ വീഴും, പൊട്ടും. നമുക്ക് പുറത്ത് കൊണ്ടുപോയി കഴുകാം കേട്ടോ, കാരണം ഫുള്ള് ബ്ലഡാണ്. പുറത്ത് കൊണ്ടുപോയി കഴുകിയിട്ട് തിരിച്ചു വരാം. അപ്പം മീനെല്ലാം കഴുകി വൃത്തിയാക്കി. ഇനി അകത്ത് വെച്ച് എന്നാലും 2 തവണ കഴുകേണ്ടി വരും. അപ്പോൾ വൃത്തിയാക്കി ഇനി നമുക്കിതെല്ലാം ഓരോ ബോക്സിലേക്കാക്കി മാറ്റാം. പ്രത്യേകം മാറ്റി വയ്ക്കാം. വറക്കാനുള്ളത് വേറൊരു ബോക്സിൽ, കറി വെക്കാനുള്ള വേറൊരു ബോക്സിൽ, അങ്ങനെ ഒരു ദിവസത്തെ കറിക്കുള്ള ഒരു ബോക്സിൽ, അങ്ങനെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ബോക്സൊക്കെ വാങ്ങിച്ചേക്കുന്നത്, അപ്പോൾ ഓരോ തവണ കഴുകിയിട്ട് ഞാൻ ഈ വെള്ളം പുറത്ത് മാവിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ട് ഒഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ചെടുത്ത് വറക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇന്നും ചോറിൻ്റെ കൂടെയൊക്കെ ഓരോ വറുത്ത മീൻ കൊണ്ടുവന്നത് എനിക്ക് കുഞ്ഞിലെ ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പൂന് വറുത്ത മീൻ ഇഷ്ടമല്ല, അവന് കറി വെച്ച മീൻ മാത്രമേ അപ്പു കഴിക്കത്തുള്ളൂ. അവന് എങ്ങനെയാണെന്നറിയാം, നമ്മുടെ ആ മുരിഞ്ഞ ഭാഗം എടുത്ത് മാറ്റിയിട്ട് ഈ വെന്ത അകത്തെ ഭാഗമില്ലേ, മസാലയൊന്നും തേക്കാതെ വെന്തിരിക്കുന്നത്, ആ ഭാഗം മാത്രമേ അപ്പുമോൻ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും പീസ് ഞാൻ വറക്കാൻ വേണ്ടി മാറ്റി വെച്ചു. അപ്പോൾ ഞാനിതെല്ലാം ഓരോ ബോക്സിലാക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടപ്പ് ഇനി അപ്പുറത്ത് അത് പോയി കണ്ടുപിടിക്കണം. പിന്നെ ഇവിടെ എല്ലാം കഴുകണം കേട്ടോ. അപ്പം ചിക്കനും എല്ലാം കഴുകിയിട്ട് എല്ലാം വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ചിക്കൻ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ചിക്കൻ ക്ലീൻ ചെയ്യുന്ന ആൾ ഞാൻ തന്നെയാണ്. അത് സിച്ചാൻ്റെ വീട്ടിലായിരുന്നപ്പോഴും ചിക്കൻ ക്ലീൻ ചെയ്യുന്നത് എൻ്റെ ജോലിയാണ് കേട്ടോ. ഞാനത് കൃത്യമായിട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് വറക്കാനുള്ള മീൻ്റെ അരപ്പ് തേച്ച് വയ്ക്കാം. അപ്പോൾ ഇതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, അങ്ങനെ എല്ലാം കൂടി ഇട്ട്, കുരുമുളകും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പുരട്ടി അങ്ങ് വെക്കും. ഞാനപ്പോൾ തലേന്ന് തന്നെ ഇതെല്ലാം ചെയ്ത് വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ധൃതിക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്കിതെല്ലാം ഇങ്ങനെ പുരട്ടി മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നേരത്തെ ഇതെല്ലാം അങ്ങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ സമയം നമുക്ക് ആവശ്യമുള്ളത് എടുത്തങ്ങ് വറുത്താൽ മതി. അപ്പം നമുക്ക് പകുതി ജോലി എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ എല്ലാ അരപ്പൊക്കെ തേച്ച് ഇനി ഇതെല്ലാം ഒരു ഡപ്പയ്ക്കകത്തിട്ട് അടച്ച് ഫ്രീസറിൽ വെച്ചേക്കും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് വറക്കും. ചിക്കൻ ക്ലീൻ ചെയ്തു. ഇനി കുറച്ച് വിനാഗിരി വെള്ളത്തിൽ മുക്കിയിട്ടിട്ട് എടുക്കാം. കുറച്ച് ചിക്കനോട് വറക്കാൻ കേട്ടോ. ഇത് നമ്മൾ മീനിൻ്റെ ഗ്രേവി അരപ്പ് തേച്ചതാണ്. അല്ലെങ്കിൽ അപ്പം ഞാൻ ഫ്രൈ ചെയ്യാനുള്ളത് ലെഗ് പീസൊന്നും എടുക്കുന്നില്ല കേട്ടോ. അല്ലാതെ ഇച്ചിരി മാംസമുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് പുരട്ടി അങ്ങ് വെച്ച് അപ്പം നമുക്ക് ചിക്കൻ ഫ്രൈസ് ഉള്ളത് ബോക്സിലായിട്ട് ആക്കി കൊടുക്കാം.
കുറച്ച് ഗ്രേവി ബാക്കി വന്നു. നമുക്കൊക്കെ ഒരു പീസ് കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈക്കുള്ളത് റെഡി. ഇനി നമുക്ക് ചിക്കൻ കറിയിലേക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇന്ന് വെക്കുന്നില്ല, അതുകൊണ്ട് ഞാനതിൽ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് തിരുമ്മി ഫ്രിഡ്ജിലങ്ങ് വച്ചേക്കുക കേട്ടോ. അപ്പോൾ അത്രയും കൂടെ അരപ്പ് പിടിക്കുമല്ലോ. അപ്പോൾ ഇത് എൻ്റെ ഇഡ്ഡലിക്കുട്ടത്തിൻ്റെ പാത്രമാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ വേറെയുള്ള സാധനങ്ങളും ഇളക്കാനും ചപ്പാത്തി കുഴയ്ക്കാനും എല്ലാം കൺവീനിയൻ്റ് ആയിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇളക്കി ഞാൻ ഇതങ്ങ് ഫ്രീസറിൽ വയ്ക്കുക. ഇത് കറിക്കുള്ളതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഏകദേശം നാളത്തേക്കുള്ളതല്ല, വലിയ വലിയ പണികളെല്ലാം അപ്പം നമ്മൾ മീനും ചിക്കനൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നമുക്ക് നാളത്തേക്ക് സാമ്പാർ റെഡിയാക്കി വെക്കണം. എല്ലാവർക്കും ചോറ് കൊടുക്കണം. സത്യം പറഞ്ഞാൽ അപ്പുമോന് വയ്യാത്തോണ്ടേ പെരയ്ക്കകം ഒന്നും എല്ലാം അലമ്പി വാരി കിടക്കുക. ഒന്നും അടുക്കി പറക്കാനോ തുടയ്ക്കാനോ പൊടി അടയ്ക്കാനോ ഒന്നിനും സമയം കിട്ടില്ല. അവൻ സ്കൂളിൽ പോകുമ്പോഴാണ് സാധാരണ ഇതെല്ലാം ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോൾ കിടക്കുന്ന പാത്രങ്ങളെല്ലാം കഴുകി വയ്ക്കാം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? ഞാനിങ്ങനെ അടുക്കളയിൽ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഉച്ച ആ സമയമാകുമ്പോഴത്തേനും എനിക്ക് വിശക്കത്തില്ല. എന്തെങ്കിലും ഇങ്ങനെ എടുത്ത് കറുമുറ കടിച്ചും തിന്നുകൊണ്ടൊക്കെ ഇരിക്കും. ഇങ്ങനെ ചുമ്മാ ഫ്രിഡ്ജിൽ നിന്നോ അല്ലെങ്കിൽ ചോക്ലേറ്റോ അല്ലെങ്കിൽ ഇതുപോലെ ചിപ്സോ എന്തെങ്കിലും ഇങ്ങനെ വായിൽ കറുമുറാന്ന് കടിച്ച് പറിച്ചുകൊണ്ട് അടുക്കളയിൽ നിൽക്കാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് ചോറിനൊന്നും സമയമാകുമ്പോഴോ രാവിലെ ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ ആകുമ്പോൾ എനിക്ക് വിശക്കാറില്ല. കാരണം ഇതെല്ലാം ഇങ്ങനെ തിന്ന് നിൽക്കുന്നതുകൊണ്ട്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കും അല്ലേ. അപ്പം ചോറുണ്ടോളൂ അല്ലേ? അയ്യോ മച്ചാനെയും കണ്ടോണ്ട് അപ്പം ചോറുണ്ണാണ്. അപ്പം ഞാൻ സാമ്പാറിനെല്ലാം അരിഞ്ഞു വെച്ചു. നമുക്കിത് അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി പരിപ്പ് വേവിച്ചിട്ട് ഈ കഷ്ണവും കൂടി ഇട്ടിട്ട് വേവിച്ചിട്ടേക്കും കേട്ടോ. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ടേക്കും. എന്നിട്ട് രാവിലെ ഗ്രേവിയൊക്കെ അരപ്പൊക്കെ ചേർക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ദോശമാവ് ഞാൻ പാക്കറ്റിൽ നിന്ന് ഇതിലേക്ക് മാറ്റി ഇനി ഇത് അടച്ചു വെച്ചേക്കാം. എനിക്ക് അരയ്ക്കാൻ സമയം കിട്ടിയില്ല, ഞാൻ അങ്ങനെ പാക്കറ്റിലെ വാങ്ങാറില്ല. അപ്പോൾ നമ്മുടെ ജോലിയെല്ലാം തീർന്നു. സാമ്പാർ ഒരു വിസിലടിച്ചാൽ മതി. ഇനി എനിക്ക് പോയി കുളിച്ച് കിടക്കാം. നാളെ ചോറൊക്കെ കൊണ്ടുപോകണം. ചേട്ടന് ചോറൊക്കെ കൊണ്ടുപോകണം. പിന്നെ അപ്പോൾ ഓക്കെ, ജോലിയെല്ലാം കഴിഞ്ഞു. നമുക്കിനി കുളിച്ചൊന്ന് ഫ്രഷ് ആവണം. പനി പിടിച്ച പിന്നെ ഫുൾ ടൈം ഞാൻ പിന്നൊന്നും പറയുന്നില്ല, കാരണം പിന്നെ കരയും. ഹലോ, അപ്പം മേലൊക്കെ കഴുകി നമ്മൾ ഉറങ്ങാൻ പോവാണ്. അപ്പം നാളെ കാണുന്നവരെ ടാറ്റാ. അപ്പം മോൻ്റെ പനിയൊക്കെ കുറവുണ്ട് കേട്ടോ. അല്ലേ അപ്പു? സ്കൂളിൽ പോയിരിക്കാനുള്ള അടവ് പറയുന്ന ടാറ്റാ.